ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയുടെ പറയാൻ പോകുന്നത് മാരുതി സുസുക്കി ഓമിനിയാണ് വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ഗിയറിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ മൂന്നാമത്തെ ഗിയറിൽ ഇടുന്ന സമയത്ത് കറകറാന്നുള്ള ഒരു നല്ല രീതിയിലുള്ള സൗണ്ട് ഉണ്ട്. പക്ഷെ ബാക്കിയുള്ള ഗിയറിനൊക്കെ ചെറിയ രീതിയിലുള്ള സൗണ്ട് കേൾക്കും, ചെറിയൊരു സൗണ്ട് ആയിട്ട്. പക്ഷെ മൂന്നാമത്തെ ഗിയറിൽ നല്ല രീതിയിൽ കറകറാന്നുള്ള നല്ല രീതിയിലുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റിവേഴ്സ് ഇട്ടാലും ചെറിയൊരു സൗണ്ട് കേൾക്കും. മെയിനായിട്ട് മൂന്നാമത്തെ ഗിയറിനാണ് ഇതിന് സൗണ്ട് ഉള്ളത്. അപ്പൊ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഓൾറെഡി ഇതിന്റെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളിപ്പോ ഇതിന്റെ ഗിയർ ബോക്സ് അടിച്ച് പിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞത് ഇത് ഈ ഭാഗത്തായിട്ടാണ് ഇതിന്റെ ഈ ഒരു കൗണ്ടർ ഷാഫ്റ്റ് വരുന്നത്. ഇതിന്റെ രണ്ട് സൈഡിൽ ബെയറിംഗ് ഉണ്ട്. ബെയറിംഗ് ഒക്കെ നമ്മൾ അയച്ച് ഓൾറെഡി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങോട്ട് എടുക്കുന്ന സമയത്ത് ഇതിന്റെ കൗണ്ടർ ഷാഫ്റ്റ് ആണ് വരുന്നത്. അപ്പൊ ഈ കൗണ്ടർ ഷാഫ്റ്റിൽ മൂന്നാമത്തെ ഗിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏറ്റവും ചെറുത് വരുന്നത് ഫസ്റ്റ് ഗിയർ, സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയർ, ഏറ്റവും വലുത് വരുന്നത് ഫോർത്ത് ഗിയർ. അങ്ങനെയാണ് ഈ കൗണ്ടർ ഷാഫ്റ്റിൽ വരുന്നത്. അപ്പൊ ഇതിൽ 1, 2 മൂന്നാമത്തെ ഗിയറിന്റെ പല്ല് പൂർണ്ണമായിട്ടും, അതായത് 1, 2, 3 പല്ല്, 3, 1, 4, 4, 1, 5 പല്ല് പൊട്ടി കിടക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ഇത്രയും പല്ല് പൊട്ടി കിടക്കണം. ആ പീസൊക്കെ നമുക്ക് ഈ ഗിയർ ബോക്സിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കിടക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ പല്ല് പൊട്ടിപ്പോയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ പല്ല് പൊട്ടിപ്പോയേക്കുന്നതുകൊണ്ടാണ് നമ്മൾ മൂന്നാമത്തെ ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് സൗണ്ട് കേൾക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. അപ്പൊ നമുക്ക് സൗണ്ട് കേൾക്കാനുള്ള കാരണം മൂന്നാമത്തെ ഗിയർ മെഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെയിൻ ഷാഫ്റ്റ് ഇതിന് മുകളിലായിട്ട് വരും. മെയിൻ ഷാഫ്റ്റിലോട്ട് കറക്റ്റ് ആയിട്ട് ടീത്ത് മെഷ് ചെയ്ത് കയറാതെ വരുമ്പോൾ ആ ഭാഗം കൊണ്ട് പിടുത്തം ഇല്ലാതെ വരുമ്പോഴാണ് എന്നുള്ള സൗണ്ട് നമുക്ക് ഓടിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ഗിയറിൽ വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ മെയിൻ ഷാഫ്റ്റോട് ഒന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ മെയിൻ ഷാഫ്റ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ കൗണ്ടർ ഷാഫ്റ്റ് വരുന്നത്. അപ്പൊ കൗണ്ടർ ഷാഫ്റ്റിൽ മൂന്നാമത്തെ പല്ലാണ് പൊട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ പൊട്ടല് വന്നിട്ടുണ്ട്. മീൻസ് ഇത് പൊട്ടി കയറിയിട്ട് ഇതിനകത്തും പൊട്ടല് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് ഇവിടെ ഒരു പൊട്ടൽ വന്നിട്ടുണ്ട്. കാരണം ഈ പീസ് പൊട്ടി കയറിയിട്ട് ഇതിന്റെ ഇടയ്ക്ക് ജാം ആകുമ്പോഴാണ് ഇത് പൊട്ടുന്നത്. അപ്പൊ ഇത് പൊട്ടാനുള്ള കാരണം ഈ ഒരു ആംഗിൾ ആയിരിക്കും വരുന്നത്. ഇത് വന്നിട്ട് ഫസ്റ്റ് ഗിയർ വരും, സെക്കൻഡ് ഗിയർ വരും, തേർഡ് ഗിയർ വരും, ടോപ്പ് ഗിയർ അതായത് ഫോർത്ത് ഗിയർ വരും. ഇങ്ങനെയാണ് ഇത് മെഷ് ആവുന്നത്. അതായത് ഇതാണ് ഇതിന്റെ സിംഗറൈസർ വരുന്നത്. ഇത് ഇങ്ങോട്ടും അങ്ങോട്ടും മൂവ് ആകുമ്പോഴാണ് ഇത് തേർഡ് ഫോർത്ത് വീഴുന്നത്. അതുപോലെ തന്നെ ഇതിന് ഡ്രൈവ് കിട്ടുന്നത് ഈ ഒരു സിംഗറൈസർ ആണ്. ഇതിനും ഡ്രൈവ് കൊടുക്കുന്നത്, അതായത് ഫസ്റ്റും സെക്കൻഡും ഡ്രൈവ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത് കറങ്ങുന്ന സമയത്ത് കറക്റ്റായിട്ട് മെഷ് ആവാതെ വരുമ്പോൾ ക്രക്കാന്നുള്ളത് സൗണ്ട് നല്ല രീതിയിൽ കാരണം ഈ ടീത്ത് തമ്മിൽ കറക്റ്റ് മെഷിങ് വരില്ല, ഈ പല്ല് പൊട്ടിയേക്കുന്നുണ്ട്. അതാണ് മൂന്നാമത്തെ ഗിയറിൽ നമുക്ക് സൗണ്ട് കേൾക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. അപ്പോൾ അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ ഗിയർ എനിക്ക് കൂടുതലായിട്ടും പൊട്ടുന്നത് മൂന്നാമത്തെ ഗിയറാണ് പൊട്ടുന്നത്. അപ്പൊ ഇത് പൊട്ടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഗിയർ മൂന്നാമത്തെ ഗിയർ ആയിരിക്കും. അപ്പൊ നല്ല ലോഡൊക്കെ വെച്ചിട്ട് മൂന്നാമത്തെ ഗിയർ നല്ല രീതിയിൽ ഗിയർ ഇട്ട് അതായത് വലിച്ചെടുക്കാനായിട്ട് വണ്ടി നോക്കുന്ന സമയത്താണ് ഈ ഗിയറിന് പൊട്ടൽ വരാനുള്ള ചാൻസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ കംപ്ലൈന്റ്, പല്ല് പൊട്ടിയതാണ്. അപ്പോ നമ്മളിപ്പോ കണ്ടതാണ്, നമ്മൾ കൗണ്ടർ ഷാഫ്റ്റ് നോക്കുന്ന സമയത്ത് മൂന്നാമത്തെ ഗിയറിന്റെ പല്ല് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂന്നാമത്തെ ഗിയർ ഇടുന്ന സമയത്ത് ആ ഒരു ക്രിക്കാന്നുള്ള സൗണ്ട് കിട്ടും. ആ ഒരു പല്ല് പൊട്ടിയ സമയത്ത് തന്നെ നമ്മൾ കൗണ്ടർ ഷാഫ്റ്റിന്റെ വീല് പല്ല് പൊട്ടിയ സമയത്ത് ആ സൗണ്ട് കേൾക്കുന്ന സമയത്ത് തന്നെ അത് കറക്റ്റ് ആയിട്ട് തന്നെ ഗിയർ ബോക്സ് അഴിച്ചു നോക്കിയായിരുന്നെങ്കിൽ നമ്മുടെ മെയിൻ ഷാഫ്റ്റിലെ ആ മൂന്നാമത്തെ ഗിയറിന്റെ പല്ല് പൊട്ടില്ലായിരുന്നു. ഇത് കൗണ്ടർ ഷാഫ്റ്റിന്റെ മൂന്നാമത്തെ പൊട്ടി, മെയിൻ ഷാഫ്റ്റിന്റെ മൂന്നാമത്തെ പൊട്ടി. അപ്പൊ ഇത് രണ്ടും നമുക്ക് കൗണ്ടർ ഷാഫ്റ്റും മാറണം, അതുപോലെ തന്നെ മെയിൻ ഷാഫ്റ്റിന്റെ മൂന്നാമത്തെ ഗിയറും നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സൗണ്ട് കേൾക്കാനുള്ള ഈ ഒരു പല്ല് പൊട്ടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ലോഡിൽ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന മൂന്നാമത്തെ ഗിയറിലായിരിക്കും. ഏറ്റവും കയറ്റമായാലും നമ്മൾ സെക്കൻഡ് ഇടാനുള്ള മടി കൊണ്ട് നേരെ തേർഡിലോട്ട് ഇടും. അങ്ങനെ ക്ലച്ച് വാങ്ങി ഇടിച്ചിടിച്ച് വലിപ്പിക്കും. അങ്ങനെ വണ്ടി ലോഡാക്കിയിട്ടാണ് ഇത് പൊട്ടാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. അപ്പോൾ കറക്റ്റ് സ്പീഡിനനുസരിച്ച് നമ്മൾ ഗിയർ, അതിപ്പോ നല്ലൊരു കയറ്റമാണെന്നുണ്ടെങ്കിൽ തേർഡ് ഗിയറിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ കയറ്റം വലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡിൽ ഇടുക, സെക്കൻഡിലും വലിക്കുന്നില്ലെങ്കിൽ ഫസ്റ്റിൽ ഇടുക. അങ്ങനെ വേണം വണ്ടി ഓടിക്കാനായിട്ട്. ഇത് അങ്ങനെ ഓടിക്കാണ്ട് നമ്മൾ തേർഡ് ഗിയറിലോട്ട് ഇട്ടിട്ട് മാക്സിമം ചിലപ്പോൾ വെയിറ്റ് ഒക്കെ ഇതിനകത്ത് ഇഷ്ടംപോലെ വെയിറ്റും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഗിയറിട്ട് ഇങ്ങനെ വലിപ്പിച്ച് എടുക്കുമ്പോഴാണ് ഈ ഒരു പല്ല് പൊട്ടാനുള്ള മെയിൻ കാരണം. അപ്പോൾ ഈ മൂന്നാമത്തെ ഗിയറിന്റെ ഒമിനിയുടെ സൗണ്ടും അതുപോലെ തന്നെ പല്ല് പൊട്ടിയ കംപ്ലൈന്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.